ഇംഗ്ലീഷ് ഫാസ്റ്റ് ബൌളിംഗ് വിസ്മയം ജെയിംസ് ആൻഡേഴ്സൺ 41 വയസ്സിൽ അവസാന ടെസ്റ്റ് കളിക്കുന്നു. ക്രിക്കറ്റിലെ ഏറ്റവും അധ്വാനിക്കേണ്ട പേസ് ബൌളിംഗിൽ 21 വർഷമെത്തിയ കരിയർ, 700 ടെസ്റ്റ് വിക്കറ്റുകൾ നേടിയ ഏക ഫാസ്റ്റ് ബൗളർ. വിരമിക്കൽ ടെസ്റ്റിന് തയ്യാറെടുക്കുമ്പോൾ നോക്കാം ആ അത്ഭുത കരിയറിലെ അതിശയിപ്പിച്ച 6 വിക്കറ്റുകൾ. ന്യൂസിലൻഡിൻ്റെ 7 വിക്കറ്റുകൾ പിഴുത പ്രകടനത്തിൽ ഏറ്റവും നിർണായകമായ വിക്കറ്റായിരുന്നു അത്. ഓഫ് സ്റ്റമ്പ് ലൈനിന് തൊട്ടടുത്ത് വന്ന പന്തിൽ ഓഫിലേക്ക് മാറി ലെഗ് സൈഡിലേക്ക് ഇൻ ഔട്ട് ഷോട്ട് കളിക്കാനായിരുന്നു ബ്രണ്ടൻ മക്കല്ലത്തിൻ്റെ നീക്കം. കുറഞ്ഞ പക്ഷം തടുത്തിടേണ്ട പന്ത്, എന്നാൽ മക്കല്ലത്തിന് പിന്നിൽ ഓഫ് സ്റ്റമ്പ് പറന്നു, അകത്തേക്ക് വരുമെന്ന് തോന്നിപ്പിച്ച ശേഷം അകന്നുപോയ സ്വിംഗ് ഡെലിവറി. ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ ശ്രമിച്ച് പന്തിനെ മിഡ് വിക്കറ്റിലൂടെ ബൗണ്ടറി കടത്താനുള്ള നീക്കമാണ് പിഴച്ചത്. 2011 ആഷസ് പരമ്പരയ്ക്ക് മുന്നോടിയായി ആൻഡേഴ്സൺ ചില ആയുധങ്ങളുടെ പണിപ്പുരയിലായിരുന്നു. സ്വിംഗ് കിട്ടാത്ത സാഹചര്യത്തിൽ പ്രയോഗിക്കാൻ തൊട്ട് മുൻവർഷം പാക് താരം മുഹമ്മദ് ആസിഫ് ഇംഗ്ലണ്ടിൽ പ്രയോഗിച്ചൊരു പന്ത് ആൻഡേഴ്സനെ മോഹിപ്പിച്ചിരുന്നു. ദ വോബിൾ ബോൾ എന്നറിയപ്പെടുന്ന ഡെലിവറി. പന്തിൻ്റെ സ്റ്റിച്ചിന് ഇരുവശവും അകന്ന് വിരലുകൾ കൊണ്ട് പന്ത് പിടിച്ച് സീം വിക്കറ്റിലേക്ക് ലക്ഷ്യമാക്കി എറിയുന്ന പന്ത് പിച്ച് ചെയ്ത് എങ്ങനെ പോകുമെന്ന് എറിയുന്ന ആൾക്കോ നേരിടുന്ന ആൾക്കോ പ്രവചിക്കാനാകില്ല. പാടിലേക്ക് പറന്നിറങ്ങിയ പന്ത് പ്രതിരോധിക്കാൻ മുന്നോട്ടിറങ്ങിയ വി വി എസ് ലക്ഷ്മണനെ പറ്റിച്ച പന്ത് അതിവേഗം വെട്ടിത്തിരിഞ്ഞ് ഗള്ളിയിലേക്ക് ദിശ മാറി. പിന്നിൽ ഓഫ് സ്റ്റം വിളകിത്തെറിച്ചത് കണ്ട് പകച്ചു നിൽക്കാനേ ലക്ഷ്മണ് കഴിഞ്ഞുള്ളൂ. തൻ്റെ 180 ടെസ്റ്റിന് ഇറങ്ങിയ ഓസ്ട്രേലിയൻ നായകൻ റിക്കി പോണ്ടിങ്. ഓപ്പണറെ തുടക്കത്തിലെ നഷ്ടമായതിനാൽ നേരത്തെ എത്തേണ്ടി വന്ന പോണ്ടിങ്ങിനെ വരവേറ്റത് പുതിയ കുക്കാബുറ പന്തിലെ ആൻഡേഴ്സന്റെ ഡെലിവറിയായിരുന്നു. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഫുൾ ലെങ്തിൽ പതിച്ച പന്ത് ബാറ്റിലുരസി ഒന്നാം സ്ലിപ്പിൽ സ്വാനിന്റെ കയ്യിലെത്തി. പോണ്ടിങ് ഗോൾഡൻ ഡക്ക്. സ്കോർ തുറക്കും മുന്നേ ഓസ്ട്രേലിയക്ക് 2 വിക്കറ്റ് നഷ്ടം. ആ ടെസ്റ്റ് ജയിച്ച ഇംഗ്ലണ്ട് ഓസ്ട്രേലിയയിൽ ആഷസ് പരമ്പരയും തൂക്കി. കൊളംബോയിലും ഗാലയിലും തുടരെ 2 ടെസ്റ്റുകളിൽ 9 മണിക്കൂറിലേറെ ക്രീസിൽ നിലയുറപ്പിച്ച് 213-195 റൺസ് നേടിയ മഹേല ജയവർദ്ധനെ കാർഡിഫിലും നിലയുറപ്പിച്ചു. രണ്ടാം ദിനം ഒരു പദ്ധതി ആൻഡേഴ്സൺ ഉണ്ടായിരുന്നു. ക്ഷമ എത്രമാത്രം ഗുണം ചെയ്യുമെന്നതിൻ്റെ തെളിവായി ആ ഡെലിവറി. തുടരെ 10 ഔട്ട് സിംഗറുകൾ ജയവർദ്ധനയ്ക്കെതിരെ എറിഞ്ഞു. അടുത്തത് ജയവർദ്ധനെ കരുതിയതിലും ബൗൺസ് കൂടുതലായിരുന്നു. വിട്ടുകളയാൻ ശ്രമിച്ചെങ്കിലും കളിക്കാൻ നിർബന്ധിതനായ ജയവർദ്ധനയുടെ വൈകി വീശിയ ബാറ്റിൻ്റെ താഴെത്തട്ടിയ പന്ത് ആദ്യ സ്ലിപ്പിൽ സ്ട്രോസിൻ്റെ കൈകളിലാണ് വിശ്രമിച്ചത്. 2007 ആഷസിൽ മൈക്കൽ ക്ലാർക്കും ആൻഡേഴ്സൺ തമ്മിൽ ചെറിയൊരു തർക്കമുണ്ടായിരുന്നു. ആ പക അദ്ദേഹം വീട്ടിയത് 7 വർഷത്തിന് ശേഷമാണ്. തകർപ്പൻ ഫോമിലായിരുന്നു അപ്പോൾ ക്ലാർക്ക്. സ്റ്റമ്പിനോട് ചേർന്ന് ഓടിയെത്തിയ ആൻഡേഴ്സൺ ഗുഡ് ലെങ്തിലൊരു പന്തെറിഞ്ഞു. ഡിഫൻസീവ് ഷോട്ടായിരുന്നു മറുപടി. പക്ഷേ ക്രീസിൽ കുത്തിയ പന്ത് വന്നതിനേക്കാൾ വേഗത്തിൽ സ്വീമിൽ കുത്തി ഉയർന്നു. മുന്നോട്ടാഞ്ഞ് തലകുനിച്ചിരുന്ന ക്ലാർക്കിൻ്റെ പോസ് തോൽവി സമ്മതിച്ച എതിരാളിയുടേതായി. ക്ലാർക്കിനെ തുറച്ചു നോക്കിയായിരുന്നു ആൻഡേഴ്സന്റെ വിക്കറ്റ് ആഘോഷം. റിവേഴ്സിംഗിൻ്റെ മനോഹരമായ എക്സിക്യൂഷൻ, അതായിരുന്നു അജിൻക്യ രഹാനയ്ക്കെതിരായ ഡെലിവറി. ഇന്ത്യയിൽ ഇന്ത്യക്കെതിരെ ആൻഡേഴ്സൺ ഫലപ്രദമാക്കിയ ആയുധം. മുന്നോട്ടാഞ്ഞ് ഫ്രണ്ട് ഫൂട്ടിൽ പ്രതിരോധിക്കാൻ ശ്രമിച്ച രഹാനയുടെ കണക്ക് കൂട്ടൽ തെറ്റിച്ച പന്ത് പാടിലിടിക്കാതെ പിന്നിൽ സ്റ്റാമ്പുമായി പറഞ്ഞു. ബാറ്റർക്ക് തൻ്റെ റിവേഴ്സിംഗ് ആക്ഷനിൽ വ്യത്യാസമൊന്നും തോന്നിപ്പിക്കാതിരിക്കാൻ ആൻഡേഴ്സൺ നടത്തിയ കഠിന പരിശ്രമത്തിൻ്റെ ഫലം കൂടിയായിരുന്നു ആ വിക്കറ്റെന്ന് ഓർക്കുക. ഒപ്പം തുടങ്ങിയവരെല്ലാം എന്നോ അവസാനിപ്പിച്ചു. 2003 മെയ് 3 സിംബാബ്വെക്കെതിരെ ആദ്യ ടെസ്റ്റ് കളിച്ച അതേ ലോഡ്സിൽ 21 വർഷത്തിന് ശേഷം വിൻഡീസിനെതിരെ തൻ്റെ അവസാന ടെസ്റ്റിനിറങ്ങുകയാണ് ഒരേ ഒരു ആൻഡേഴ്സൺ. 9 വിക്കറ്റുകൾ കൂടി നേടിയാൽ ലെഗ് സ്പിൻ ഇതിഹാസം ഷെയ്ൻ വോണിനെ മറികടന്ന് ടെസ്റ്റ് വിക്കറ്റ് വേട്ടയിൽ ആൻഡേഴ്സണിന് 2 സ്ഥാനത്ത് ഇരിപ്പുറപ്പിക്കാം. 28 ടെസ്റ്റുകളിൽ 118 വിക്കറ്റുകൾ ലോഡ്സിൽ മാത്രം വീഴ്ത്തിയിട്ടുള്ള ആൻഡേഴ്സണ് അത് കഠിനമാകില്ല. ഗുഡ് ലക്ക് ആൻഡേഴ്സൺ.